ഈസിനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് പൂക്കുലലേഹയാണ്. നമ്മൾ വീട്ടിൽ എപ്പോഴൊന്നും പൂക്കുലലേഹ ഉണ്ടാക്കാറില്ല. വർഷത്തിൽ ഒരിക്കലൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് കഴിക്കുക. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് വീട്ടിലുണ്ടാക്കിയെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ പൂക്കുലേനെ എടുത്തിട്ടുള്ളത്. എനിക്ക് രണ്ടെണ്ണം കിട്ടിയത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വെച്ചിട്ട് ചെയ്താൽ മതി. പൂക്കല എടുക്കുമ്പോൾ എപ്പോഴും മൂത്തത് വെച്ചിട്ട് ചെയ്യരുത്. ഇതുപോലെ ചള്ള് പൂക്കല വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റണം. കൈ വെച്ചിട്ട് ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. ഇപ്പോൾ ആ രണ്ട് പൂക്കലേ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റണം. മൂത്തതാണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് പറ്റില്ല. ഇനി മുഴുവനായിട്ടും നമുക്കിത് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മുഴുവനായിട്ടും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കത്തി വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇപ്പം ഇത് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇത് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ അരച്ചെടുക്കേണ്ടതല്ലേ, അപ്പോൾ ഇതുപോലെ പൊട്ടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ രണ്ട് വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തേങ്ങയൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് തേങ്ങ വരെ ഇതിലേക്ക് എടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ അഞ്ചച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഞാനെപ്പോഴും പറയുന്ന പോലെ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കാം. ഇനി ഈ തേങ്ങ ആദ്യം തന്നെ നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്നാം പാലിനായിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ല കട്ടിയിലായിട്ട് ഒന്നാം പാല് മാറ്റി വയ്ക്കുക. അതിനുശേഷം കുറച്ചും കൂടി വെള്ളമൊഴിച്ചിട്ട് രണ്ടാം പാലായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പതാ ഞാനിവിടെ നല്ല കട്ടിയിൽ തന്നെ പാലെടുത്തിട്ടുണ്ട്. അളവ് പറയുകയാണെങ്കിൽ ഞാൻ ഒന്നാം പാൽ ഇതാ ഒരു ഗ്ലാസ് ഒന്നാം പാലായിട്ടും ഒരു അഞ്ചേ മുക്കാൽ ഗ്ലാസ് രണ്ടാം പാലായിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ശർക്കരയ്ക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം. അതിൽ നന്നായിട്ട് പൊടികളൊക്കെ ഉണ്ടാവും. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് ഈ ശർക്കരയൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കാം. അപ്പം അതാ നല്ലപോലെ കട്ടിയിൽ തന്നെ ഞാൻ ശർക്കര ഉരുക്കിയെടുത്തിട്ട് അതൊക്കെ ഒന്ന് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പൂക്കല എടുത്തിട്ട് ഞാനിത് മിക്സിയിലെ ജാറിലിട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. നമുക്കൊക്കെ നമ്മുടെ അമ്മമാരെ ആദ്യമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളത് അമ്മിയിലൊക്കെ അരച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുക. ഇപ്പം ആരും അമ്മിയിലൊന്നും അരച്ചെടുക്കാറൊന്നുമില്ലല്ലോ. മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിലാണല്ലോ ചെയ്തെടുക്കുക. അപ്പം ഇത് മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതൊന്നും നന്നായിട്ട് അരഞ്ഞു കിട്ടണ വിധത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തതിന് ശേഷം പറയാ എത്ര വെള്ളമാണ് ഇതിലേക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പം ഇതാ ഞാൻ നല്ലപോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഗ്ലാസ് കൊണ്ട് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം വേണ്ടി വന്ന് ഇത് നമുക്ക് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ അമ്മിയിലൊക്കെ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് അരച്ചിട്ട് നന്നായിട്ട് അരഞ്ഞില്ല വെച്ചെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. ചള്ളാകുമ്പോൾ നന്നായിട്ട് തന്നെ ഇത് അരഞ്ഞു കിട്ടും. മൂത്തതാകുമ്പോഴാണ് നമുക്ക് അങ്ങനെ അരക്കാതെ പറ്റാതാവുക. ഇനി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ കടായിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഉരുളുണ്ടെങ്കിൽ ഉരുളെടുത്താൽ മതി. ഇനി മിക്സിയിൽ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റവ് ഓണാക്കാതെ വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്കായിട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇത്രയ്ക്ക് കട്ടിയ പാടുള്ളൂട്ടോ, അല്ലെങ്കിൽ കുറേ സമയം ഇങ്ങനെ ഇളക്കിയിട്ട് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കിത് സ്റ്റവ് ഓണാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഈ സമയത്ത് ചുക്കുപൊടിയും ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. ഞാനതൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇത് മാത്രം ചേർത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും, പിന്നെ ഇതൊരു മരുന്നും കൂടിയല്ലേ. പിന്നെ ഇതിലേക്ക് കട്ടി കിട്ടാനായിട്ട് ചില ആൾക്കാരൊക്കെ തേങ്ങാപ്പാലിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കും. സാധാരണ നമ്മുടെ പുട്ടുപൊടി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ചേർത്തിട്ട് ഇങ്ങനെ കട്ട കെട്ടാതെ തന്നെ ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പം നല്ല കട്ടിയായിട്ട് തന്നെ വരും. അപ്പം ഞാനതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് കൂടിപ്പോകരുത്. തേങ്ങാപ്പാലെടുക്കുമ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കട്ടിയായിട്ട് കിട്ടാൻ താമസമായിട്ട് വരും. ഇതൊക്കെ നല്ല വിറകടുപ്പിൽ ചെയ്യാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ അങ്ങനെ ഇല്ലാത്തൊരു സാഹചര്യം ആയ കാരണമാണ് ഞാനിപ്പോൾ സ്റ്റവിൽ വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം ശർക്കര ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്തിട്ട് നന്നായിട്ട് കൈ വിടാതെ തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ സമയത്ത് മധുരം കുറവ് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തണ്ടൽ വേദനയൊക്കെ മാറാത്തവരാണെങ്കിൽ ഏറ്റവും നല്ല മരുന്നാണ് ഇത് കഴിക്കുന്നത്. അതുപോലെ പ്രസവം കഴിഞ്ഞാലും പൂക്കുലലേഹം നിർബന്ധമായിട്ടും കഴിച്ചിരിക്കണം. നമുക്ക് ബുദ്ധിമുട്ട് തോന്നും ഇതുണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാവും കഴിക്കുക. പക്ഷേ ഇങ്ങനെ പൂക്കല വെച്ചിട്ട് നമ്മൾ തന്നെ ചെയ്തെടുത്താൽ മതി. ഇത് വർഷത്തിൽ ഒരിക്കലൊക്കെ ഒന്ന് കഴിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇതിന്. ഈ ഒരു പാകമാവുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്കൊക്കെ ഇത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ വലിയ പാത്രമായിട്ട് എടുക്കണമെന്ന് പറയണത്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ല കട്ടിയിൽ തന്നെ വേണം ഒന്നാം പാൽ എടുക്കാനായിട്ട്. ഇനി നല്ല പോലെ ഒന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഇപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പാകം മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ പ്ലേറ്റിൽ ഞാൻ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ പൂക്കുല ലേഹൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് നല്ല ടേസ്റ്റോടും വൃത്തിയോടും കൂടി നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.